ഒരു സിനിമാ കഥ പോലെയാണ് സൽമ ചേച്ചിയുടെ ജീവിതം. അതായത് ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് ജീവിച്ച് അങ്ങനെ ഒരു ചുറ്റുപാടിൽ നിന്ന് ഒരു ക്രിസ്ത്യൻ ഫാമിലിയിലെ ക്രിസ്ത്യൻ കുടുംബത്തിലെ ഒരു ഭർത്താവിനെ തിരഞ്ഞെടുത്തപ്പോൾ, സെബാസ്റ്റിയനെ തിരഞ്ഞെടുത്തപ്പോൾ തിരഞ്ഞെടുത്ത് പിന്നെ യുക്തിവാദി ജീവിതത്തിലേക്ക് വന്നു. അതൊന്ന് വിശദീകരിക്കാമോ? അങ്ങനെ ആ ഒരു ചുറ്റുപാട് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു പറിച്ചു മാറ്റപ്പെടലായിരുന്നല്ലോ. മുസ്ലിം സമുദായത്തിൽ നിന്ന് ക്രിസ്ത്യൻ സമുദായത്തിൽ ഫാമിലിയിലേക്ക് വന്ന് പിന്നെ രണ്ടുമില്ലാണ്ട് യുക്തിവാദിയായിട്ട് ജീവിക്കുക. ഒരു ഡിസംബർ 2nd കാലത്ത് എൻ്റെ അമ്മയുടെ ആംഗ്ലയുടെ മകൻ വന്ന് പറയുകയാണ്, ഇവളും അവനും കൂടെ രജിസ്റ്റർ ചെയ്തു, ഇനി ഇവളെ വീട്ടിൽ വെച്ചോണ്ടിരിക്കരുതെന്ന് പറഞ്ഞു. അപ്പം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഒരാംഗ്ലെ ചോദിച്ചു, ഈ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സത്യമല്ല, എനിക്ക് രജിസ്റ്റർ ചെയ്ത നമ്പർ തരാൻ പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു എനിക്ക് രജിസ്റ്റർ ചെയ്തിട്ടും ഇല്ല, അങ്ങനെ ഒരു നമ്പറും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. ഇവർ സമ്മതിക്കുകയില്ല. ഇവർ പിന്നെ മരിച്ച വീട്ടിലൊരു അംഗത്തെ കണ്ട് നോക്കി ഇറങ്ങുന്ന പോലെ എന്നെ വന്ന് എല്ലാവരും കണ്ടിറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെയായി ഒരു വൈകുന്നേരം 6 ആയപ്പോഴത്തേനും പ്രശ്നം ഗുരുതരമാവുക എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു എന്നെ എന്നാ പുഴയൊന്ന് കടത്തി വിട്ടേക്ക്, ഞാൻ എങ്ങോട്ടേലും പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരി, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൂട്ടുകാരി വന്നിട്ട് പറഞ്ഞു, എന്നാ സെൽമി പ്രശ്നങ്ങളെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ പുള്ളിക്കാരനൊന്ന് അറിയിക്കാൻ എന്നെ നമുക്കൊരു പോകുമ്പഴിയെന്ന് ചോദിച്ചു. അപ്പം ഷേർലി പറഞ്ഞു ഒരു പേനയും കടലാസും എടുത്തുകൊണ്ട് വരാം, ഞാൻ പുഴയെ പോയിരുന്ന് എഴുതാമെന്ന് പറഞ്ഞു. പുഴയെ പോയിരുന്ന് ഷേർലി എഴുതി. എൻ്റെ വീടിൻ്റെ ഒരു വർക്ക്ഷോപ്പ് നടത്തുന്നൊരു പയ്യനുണ്ടായിരുന്നു, ആ പയ്യൻ്റെ കയ്യിൽ ഈ കത്ത് കൊടുത്തു വിട്ടു. കൊടുത്തു വിട്ട് കഴിഞ്ഞ് പുള്ളിക്കാരൻ അന്നേരം മലനാടയിൽ ഡ്യൂട്ടിയിൽ പോയിരിക്കുകയാണ്. അപ്പം 11:30 വന്ന സമയത്ത് ഈ കടല ഈ കത്ത് കൊടുത്തു. അപ്പം മറുപടി എഴുതിയൊന്നും കൊടുത്തു വിട്ടില്ല, ധൈര്യമായിട്ടിരുന്നു. എന്നെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കാര്യമായില്ലല്ലോ എന്നായി. വീട്ടും വലിയ പ്രശ്നങ്ങളാണ് വീട്ടുകാർ. വൈകുന്നേരം ആയപ്പോഴത്തേനും ഞാൻ എല്ലാവർക്കും ചോറ് വിളമ്പാൻ വേണ്ടി അടുക്കളയിൽ കയറി ചെന്നപ്പോഴത്തേനും നാത്തൂൻ പറഞ്ഞു, ഇനി നീ ഈ കഞ്ഞിക്കലത്തി തൊട്ടു പോകരുതെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ കഞ്ഞി അവർക്ക് കൊടുക്കാൻ പോയില്ല. അത് കഴിഞ്ഞ് ഒരു 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും മൂവാറ്റുപുഴയ്ക്ക് പോകാമെന്നും പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ കൂടി എന്നെയും കൂട്ടി മൂവാറ്റുപുഴയ്ക്ക് പോയി. അത് കഴിഞ്ഞ് അത് ചേട്ടത്തിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞ് ചേട്ടത്തിയുടെ വീട്ടിൽ ചെന്ന് നിന്ന് ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി, ഇവള് ഗർഭിണിയാണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് കൊണ്ടുപോയെന്ന് പിന്നീട് അറിവ് കിട്ടിയത് എനിക്ക്. അത് കഴിഞ്ഞ് തിരിച്ച് ഒരു 3:30 ആയപ്പോഴത്തേനും തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വരുന്ന വഴിക്ക് പറഞ്ഞു, നമുക്കെന്നാൽ തേന്മാരിക്ക് പോയിട്ട് അവനെ തട്ടിയേക്കാന്ന് പറഞ്ഞു. അപ്പം ചേട്ടത്തിയുടെ ഭർത്താവ് പറഞ്ഞു, അവനെ തട്ടാൻ പോയാൽ നമ്മളെല്ലാവരും കുടുങ്ങും, അതുകൊണ്ട് അവൻ ഭയങ്കര രാഷ്ട്രീയക്കാരനാണ്, അതുകൊണ്ട് അവനെ തട്ടാൻ പോകാൻ നമുക്ക് ശ്രമിക്കേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ വീട്ടിൽ നേരം വെളുത്തു വന്നേരത്തേനും അത് കഴിഞ്ഞ് കയ്യെ കിടന്നതും കഴുത്തെ കിടന്നതും കാതെ കിടന്നതും എല്ലാം ഊരി ആങ്ങളമാർ മേടിച്ചു. എന്നിട്ടും അവിടെ ഉച്ചവരെ അവിടെ ഇരുന്നു, ഒരു പിടുത്തവും ഇല്ലല്ലോ. പുള്ളിക്കാരൻ കെട്ടുമെന്നോ കല്യാണം കഴിക്കാൻ വരും വിളിക്കുമെന്നോ ഇതൊന്നും അറിയാതെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്ന് എൻ്റെ വീട്ടിലെ വണ്ടി ഓടിക്കുന്ന പയ്യൻ വന്ന് എന്നോട് പറഞ്ഞു, 2:30 സെൽമിയെ കൊണ്ട മൂലമറ്റത്ത് പാർട്ടി ഓഫീസിൽ കൊണ്ട് വിടുമെന്ന് പറഞ്ഞു. അപ്പടി പറഞ്ഞ് തീർക്കുന്നതിന് മുമ്പ് അത് കേട്ടു ഞങ്ങളമാർ, അവനെ ഒരുപാട് വഴക്കുറിഞ്ഞു, നീ എന്തിനാ പറയാൻ പോയെന്നും ചോദിച്ചിട്ടുണ്ട്. പിന്നെ 2:30 ആയപ്പോഴത്തേനും 3 ഒരു 5 ഒരു 4 2 ഒരു കൊടയും ഒരു ബിഷോപ്പറിനകത്ത് ഇതെല്ലാം എടുത്തു വെച്ച് എനിക്ക് തന്നു വിട്ടു. 3 കൊണ്ടുപോയി എന്നെ പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയി വിട്ടു. 2:30 വിട്ട് അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ്റെ അനിയനോട് പറഞ്ഞു വെച്ചിരുന്ന എന്തൊക്കെയോ എഴുതണമായിരുന്നല്ലോ, എഴുതി വെച്ചേക്കെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ അതെല്ലാം എഴുതി തയ്യാറാക്കി, ഇനി അല്ലെങ്കിൽ ഇവന്മാർ പറയും കട്ടുകൊണ്ട് പോയതാണെന്നും പറഞ്ഞ് പോലീസിൽ കൊണ്ട് കടലാസ് കൊടുത്ത. പിന്നെ അന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്റ്റേഷനിൽ കിടക്കേണ്ടി വരുമല്ലോ എന്നും പറഞ്ഞ് പുള്ളിക്കാരൻ പറഞ്ഞു, നമുക്കെന്നാൽ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോയേക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി. 7:30 കുറേ ദൂരം നടക്കാനുണ്ട്. 7:30 വീട്ടിൽ കയറി ചെന്നപ്പോഴത്തേനും ചെന്നു അമ്മച്ചി വന്നേരത്തേനും ബാധക്കെ നിൽപ്പുണ്ട്, വിളക്കും കത്തിച്ച്. കറണ്ടൊന്നും ഇല്ലാത്ത വീടായിരുന്നല്ലോ. അപ്പം അമ്മച്ചി, ഞാനിങ്ങനെ കല്യാണം കഴിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. നീ ഇപ്പോൾ കല്യാണം കഴിച്ചോ? വണ്ടിയെ പോയാളെങ്ങനെയാണ് കല്യാണം കഴിച്ചതെന്ന് അമ്മച്ചി ചോദിച്ചു. അത് കഴിഞ്ഞ് ചോദിച്ചു, ഏത് സമുദായത്തിൽപ്പെട്ട പെണ്ണാടാന്ന് ചോദിച്ചു.
മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെണ്ണാന്ന് പറഞ്ഞു. ആ നിനക്കതേ കണ്ടുള്ളൂ അല്ലേടാ എന്നും പറഞ്ഞ് ഏതായാലും ചാച്ചൻ വന്നിട്ട് പെരക്കകത്തേക്ക് കയറിയാൽ മതി, തിണ്ണേ കയറി ഇരുന്നോളാൻ പറഞ്ഞു. തിണ്ണേ കയറി ഇരുന്നു. ഇരുന്നിച്ചിരി നേരം കഴിഞ്ഞപ്പോൾ അമ്മച്ചി ചോറ് വിളമ്പി തന്നു. അന്ന് രണ്ട് ദിവസമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാത്തതായത് കാരണം ചോറ് തിന്നു. അത് കഴിഞ്ഞ് ചാച്ചൻ വന്നു. ചാച്ചൻ താഴെ ഒരു വീട്ടിലേക്ക് പോയേക്കുമായിരുന്നു ഈ വിവരം അറിഞ്ഞപ്പോഴത്തേനും. അപ്പം ചാച്ചൻ പറഞ്ഞു കയറി വന്നു വീട്ടിലേക്ക്. അപ്പം മകൻ പോയി പറഞ്ഞു ആ ചാച്ച ഞാനിങ്ങനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. കല്യാണം കഴിച്ചത് പറഞ്ഞപ്പോൾ ശരിയായിരുന്നു അല്ലേ എന്ന് ചാച്ചൻ മറുപടി കൊടുത്തു. അപ്പം പെണ്ണ ഏതാന്ന് ചോദിച്ചു. ഇങ്ങോട്ട് വരാൻ പറഞ്ഞോളോട്. അപ്പം ഞാൻ ചെന്നു ഇറങ്ങി ചെന്നു. ചാച്ചൻ ആ ഇതായിരുന്നു പെണ്ണ, കുഴപ്പമില്ല നീ പൊക്കോ കയറി എന്നും പറഞ്ഞു. ചാച്ചൻ ഒരു വഴക്കും പറഞ്ഞില്ല, അമ്മച്ചി അത്രയും പറഞ്ഞോളൂ. ചേച്ചി അവിടുന്ന് യുക്തിവാദ ജീവിതത്തിലേക്ക് വന്നല്ലോ, ചേച്ചി വിശ്വാസി ആയിരുന്നല്ലോ ഫാമിലി കുടുംബത്തില്, അതും പ്രത്യേകിച്ച് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയില്. അപ്പോ പെട്ടെന്ന് മുസ്ലിം കമ്മ്യൂണിറ്റി എല്ലാം വിട്ടിട്ടാണല്ലോ ക്രിസ്ത്യൻ ഒരു കുടുംബത്തോട്ട് കയറി വരുന്നത്. അപ്പൊ അവിടുന്ന് പെട്ടെന്ന് ആ ഒരു കമ്മ്യൂണിറ്റി ചേഞ്ച് വ്യത്യാസം, ആ സാമുദായിക വ്യത്യാസം അനുഭവപ്പെട്ടോ ഇവിടെ വന്നപ്പോ? വന്നപ്പോ പറഞ്ഞ നമ്മുടെ മലയ വീട്ടിലേക്ക് പോയേക്കുമല്ലേ, അതുകൊണ്ട് ആരുമായിട്ടൊരു സമ്പർക്കവും ഇല്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിലേക്ക് വന്നപ്പോഴത്തേനും ചിലര് എന്നെ കണ്ട ചിലര് തിരിഞ്ഞു പോവുകയുണ്ടായിരുന്നുള്ളൂ, ചിലര് വർത്തമാനം പറയും. ചേച്ചിക്ക് മനസ്സിന് ബുദ്ധിമുട്ട് തോന്നിയോ? ഇല്ല, അതിന്റെ ആചാരമൊക്കെ പോവുകയാണെന്നോ അതൊന്നും തോന്നിയില്ല. ഞാൻ നരകത്തിൽ പോകേണ്ടി വരുന്നൊക്കെ തോന്നിയില്ല, അതൊന്നും തോന്നിയില്ല. പിന്നെ ചെറുപ്പം മുതലേ അങ്ങനെ ഒരു ശീലിച്ചതായിരുന്നു, കൂട്ടുകാരികളെല്ലാവരും തന്നെ അങ്ങനെ ഉള്ളവരായത് കാരണം അങ്ങനെയൊന്നും അങ്ങനെ ഒരു തോന്നലേ ഉണ്ടായിട്ടില്ല. പിന്നെ അതിന് മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട് ഇങ്ങനെ വിശ്വാസം ഇല്ലാതെ കൊണ്ടാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഇത്രയും ഗൗരവമുള്ളതാന്നൊക്കെ ഉള്ളത് പിന്നീടാ മനസ്സിലായി. നിരീശ്വരവാദം മതി എന്ന് തീരുമാനിക്കാൻ ചേട്ടന്റെ തീരുമാനമായിരുന്നോ അതോ ചേച്ചിയുടെ തീരുമാനമാണോ? അല്ല, പുള്ളിക്കാരന്റെ കൂടത്തിൽ കൂടുമ്പോഴത്തേനും പുള്ളിക്കാരൻ എന്ത് പറയുന്നോ നമ്മൾ രണ്ടുപേരും കൂടെ ആലോചിച്ചൊരു തീരുമാനം എടുത്തു. നമ്മൾ ഇങ്ങനെ തന്നെ നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും പറഞ്ഞു അങ്ങനെ തന്നെ എടുത്തേക്കാണ്. അങ്ങനെ ജീവിതം മുമ്പോട്ട് പോയി. പിന്നിലൊരു കാരണം കൂടെ ഉണ്ട്. അപ്പൊ സഹോദരനോട് ഒന്ന് ചോദിക്കട്ടെ, ഇപ്പൊ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ കൂടെ കൂട്ടി ഒപ്പം കൂട്ടി പിന്നെ യുക്തിവാദത്തിലേക്ക് വന്നു, അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഉണ്ടായ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ ഈ സമുദായത്തിൽ നിന്ന് കൊണ്ടുവന്നത് കൊണ്ട് പിന്നെ ഇങ്ങനെ യുക്തിവാദിയായിട്ട് ജീവിക്കുന്നത് കൊണ്ട് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ? അത് എനിക്ക് ഞാൻ ചെറുപ്പം മുതലേ നല്ലപോലെ വായിക്കുന്ന ആളായിരുന്നു. അപ്പൊ അങ്ങനെ വായനയിലൂടെ കുറെ അറിവുകളൊക്കെ നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഇതെല്ലാം എനിക്ക് വായിക്കുമ്പോൾ പ്രത്യേകിച്ച് ബൈബിളും ഒക്കെ വായിച്ചു കഴിയുമ്പോഴത്തേക്കും പല കാര്യങ്ങളും സംശയം തോന്നുമായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ അറിയാവുന്ന ആളുകളോട് ചോദിക്കും, പിന്നെ പള്ളിയിലെ അച്ഛനോടൊക്കെ ചോദിക്കും സംശയം. അപ്പം പല സമയത്ത് ചോദിക്കുമ്പോഴും നമ്മൾക്ക് അതിന് ശരിയായ ഉത്തരം കിട്ടാറില്ല. ഇക്കാരി നിഷേധി എന്നൊക്കെയുള്ള അങ്ങനെയൊക്കെ കിട്ടുന്നത്. അപ്പം നമ്മളതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കും. കൂടുതൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി ഇതൊന്നും വലിയ കാര്യമുള്ള കേസല്ല, ഇത് ചുമ്മാ അവർക്ക് ജീവനോപാധിയായിട്ട് അവർ നടത്തുന്നതാണ്, ഇതിനകത്ത് ഒരു കാര്യമില്ല. അപ്പം മറ്റു കുട്ടിനെ കുറിച്ചും പഠിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാത്തിനങ്ങൾക്കും പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഇതിൻ്റെ അകത്തൊന്നും വലിയ കാര്യമില്ല. കാരണം ചിലതിനകത്ത് പറയണത് നമ്മളുടെ ജീവിതം, ഞാൻ യുക്തിവാദിയായിട്ടുണ്ടെങ്കിൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ഈ പറയണ ദൈവം തീരുമാനിച്ചു വെച്ചേക്കുമല്ലേ അവൻ കുറച്ച് കഴിയുമ്പോൾ ഇക്കൂട്ടാകുന്നു. അദ്ദേഹം അറിയാതെ ഒരു കാര്യം നടക്കണില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്ക് അതുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അവരുടെ കുടുംബത്തിലുള്ള ആളുകൾ ഇപ്പോൾ ആരും ആയിട്ട് ബന്ധങ്ങളില്ലാതെ വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവരുമായിട്ട് കൂടുതൽ ബന്ധങ്ങളില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ ആദ്യത്തെ ഒരു ചെറിയ ഇത് കൊണ്ട് കഴിഞ്ഞിട്ട് പിന്നീട് വീട്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ വേറെ താമസത്തിന് പോയ കാരണം കൊണ്ടായിരിക്കാം കൂടുതലും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ കൂടുതലും ഞാൻ പാർട്ടി CPM ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു. പിന്നെ അതുപോലെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സംഘടനയായിട്ട് നേരത്തെ മനസ്സിലിതുണ്ടെങ്കിലും അങ്ങനെ സംഘടനകളോ അങ്ങനെ അത് കുട്ടികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴത്തേക്കും നമുക്ക് അല്പങ്ങളൊക്കെ തീവ്രമായി. പവറായി. അപ്പോൾ പവറായി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് എന്തിനേയും അഭിമുഖീകരിക്കാൻ പറ്റുമെന്നുള്ള തോന്നലുണ്ടായപ്പം അത് തന്നെയല്ലേ നമ്മൾക്ക് ജീവിക്കാൻ എനിക്കൊരു പണിയൊക്കെ ഉണ്ടായിരുന്നു. സ്വകാര്യ ബസ്സുകളിലെ കണ്ടക്ടറായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കാൻ വലിയ സാമ്പത്തിക വിഷമം ഉണ്ടായില്ല ആദ്യകാലത്ത്. അത് കഴിഞ്ഞ് കുട്ടിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് പുള്ളി ആശുപത്രിയും മറ്റു കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് നമുക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യകാലത്ത് ആ പ്രശ്നമൊന്നും ഉണ്ടായില്ലായിരുന്നു. കാരണം പിന്നെയും നമുക്കൊക്കെ ഇത് ആവശ്യം വന്നാൽ ആരോട് ചോദിച്ചാലും പൈസ ഒക്കെ കിട്ടുന്ന ഒരു അതുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ മുന്നോട്ട് പോകുന്നതിന് വലിയധികം വിഷമമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇത് വന്നപ്പോഴത്തേക്കും അവരുടെ അമ്മ മരിച്ചപ്പം ഭാര്യയുടെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ
ജ്യേഷ്ഠത്തി ഞങ്ങളുടെ വീട്ടിൽ വന്നു. അവർക്ക് ഈ മരണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ സ്വർണം പെമ്മക്ക് കിട്ടേണ്ടതായിരുന്നു. അപ്പം സെൽമയ്ക്ക് കൊടുക്കുന്നില്ലാത്തത് കൊണ്ട് അവർക്കും കൊടുക്കാൻ കഴിയണം എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു തീരുമാനം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കും കിട്ടാതെ വന്നു. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് അവരന്ന് അവിടെ വന്നു. പ്രതിക്ക് അതത്ര വലിയ ഇഷ്ടം വന്നില്ല. അപ്പോൾ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഇത്രയും കാലമില്ലാത്ത ബന്ധം എന്തിനാ ഇപ്പം വന്നേ. ചേച്ചി, സൽമ ചേച്ചി അച്ഛനും അമ്മയൊക്കെ മരിക്കുന്ന സമയത്ത് മയ്യത്ത് കാണാൻ പോകാനും ഒക്കെ അവർ സമ്മതിച്ചില്ല, സഹോദരങ്ങൾ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതിൽ ചേച്ചിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായില്ലേ? മതത്തിന്റെ ഒരു ബലിക്കെട്ട് കാരണം മനുഷ്യബന്ധം വിലയില്ലാണ്ടായി എന്നൊരു തോന്നലുണ്ടായി, വിഷമമുണ്ടായില്ലേ? നമ്മൾ യുക്തിവാദി ആയതുകൊണ്ട് കാണാൻ പോകാത്ത ആ വിഷമല്ല എനിക്കുണ്ടായത്. ഇവര് രാത്രി വന്ന് കാണണമെന്ന് പറഞ്ഞു. അവര് നാല് പേര് ജനിച്ചതുപോലെ തന്നെയല്ലേ അവർ, അതുപോലെയുള്ളതല്ലേ ഞാനും. എന്നോട് അവിടുത്തെ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ആള് വിട്ട് അറിയിച്ചു എന്നോട്, ഇങ്ങനെ ഇങ്ങനെ മരിച്ചിട്ടുണ്ട്, നമ്മളോട് രാത്രിക്ക് ചെല്ലാനാണ് പറഞ്ഞ. ആൾക്കാരെല്ലാം വന്ന് പോയ ശേഷം രാത്രി 12 മണിയൊക്കെ ആകുമ്പോൾ വരാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ സൽമയോട് പറഞ്ഞിങ്ങനെ, പുള്ളിക്കാരത്തി പറഞ്ഞു അങ്ങനെ എല്ലാവരും പോയി ഇങ്ങനെ പോയി കാണാൻ എനിക്ക് പറ്റിയല്ല, അങ്ങനെ ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. അത്തായെ ഞാൻ അങ്ങനെ കാണാറില്ല. അത്ത എനിക്ക് 5 സെൻറ് സ്ഥലം എഴുതി വെച്ചിട്ടുണ്ട്, കുഞ്ഞ് ഉണ്ടായി കഴിയുമ്പോൾ ഒരു മോതിരം കൊടുക്കാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാർ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. നേരിട്ട് പറഞ്ഞു പുള്ളി ഒരു ദിവസം, പുള്ളി ഞാനെല്ലാം എപ്പോഴും തന്നെ കാണുന്നുണ്ട്, പുള്ളി ചെറിയ ബിസിനസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു കൊച്ചിനൊരു മോതിരം മേടിച്ച് യാനവാഹൽ എന്നൊക്കെ പറഞ്ഞ് അവിടെ പുള്ളി കണ്ടു. മറ്റേ പുള്ളിയോട് സ്വർണ്ണക്കടക്കാരനോട് ചോദിച്ചു ഇതിനെത്ര രൂപ ആവും, എനിക്ക് ഒരെണ്ണം പണിതരാം കൊടുക്കാനാന്നൊക്കെ പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു 5 സെൻറ് സ്ഥലം കാഞ്ഞാറിലെങ്ങണ്ടോ ടൗണിൽ വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞിങ്ങനെ. എന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഇങ്ങനെ ഈ അരപ്പിത്തേലിരുന്ന് ഷേവ് ചെയ്തുകൊണ്ടിരുന്നപ്പം എന്തോ ഒരു തലയിട്ട് എങ്ങനെ ഉണ്ടായതാണ് വീണ് പറഞ്ഞു. അപ്പോൾ ഇവിടെയൊക്കെ ഇച്ചിരി മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയവരുന്നൊക്കെ അടുത്തുള്ളവരോടൊക്കെ പറഞ്ഞിങ്ങനെ, ഈ എങ്ങനെ മരിച്ചെന്നൊരു മുറിവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കുഴപ്പമില്ല എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കൈകാര്യം ചെയ്യുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ഈ അവരുടെ വീട്ടുകാരുമായിട്ടും ബന്ധമില്ല. പിന്നെ ഈ അമ്മയെ കാണാൻ പറ്റും, ഇതെല്ലാം ഈ മതത്തിൻ്റെ വേലിക്കെട്ടുകൾക്കുള്ളിൽ നിന്നുള്ളതാണ്ടല്ലേ. അതുകൊണ്ട് ഇനി അങ്ങനൊരു ജീവിതം വേണ്ടാന്ന് കർശനമായിട്ട് നിയന്ത്രണം എടുത്തു. ഇനി അങ്ങനെ വേണ്ടാന്നുള്ള, അങ്ങനെ ഞങ്ങൾ ആ രീതി പിന്നെ മുന്നോട്ട് പോയി. ഇപ്പോൾ സെബാസ്റ്റ്യൻ ഇപ്പോൾ ചെറുപ്പകാലത്ത്, അതായത് ആരോഗ്യം ഉണ്ടായിരുന്ന ചെറിയ പ്രായത്തിൽ കുടുംബത്തിന് വേണ്ടിയിട്ടും സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ കുടുംബത്തിന് വേണ്ടിയിട്ട്. പിന്നീട് ജീവിതത്തിൽ പ്രാരബ്ധം വന്നപ്പോൾ കുടുംബമായിട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, മകന് സുഖമില്ലാതെയായി, കുറേ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു, അതൊക്കെ എങ്ങനെയാണ് തരണം ചെയ്തത്? അത് ഞാൻ ബസ്സേൽ പോയ ശേഷം വന്നിട്ട് ഓട്ടോറിക്ഷ രാത്രിക്ക് ഓടിക്കുമായിരുന്നു. അതുപോലെ ഒരു 3 മണിയൊക്കെ എഴുന്നേറ്റ് ഇടിയപ്പം അങ്ങനെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കും. ഞാൻ വീട്ടിലിരുന്ന് ആടിനെയും വളർത്തി, ഇഷ്ടംപോലെ കോഴിയുണ്ടായിരുന്നു, കോഴിയെയും വളർത്തി കുഞ്ഞിന് മരുന്നിന് പോകാൻ കോഴിയായിരുന്നു ഞാൻ കോഴിയും കോഴിമുട്ടയും കൊണ്ട് കൊടുത്തുണ്ടായിരുന്നു മരുന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കടവും മേടിക്കും, മാസത്തിൽ പൈസ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേനും കൊടുത്താൽ മതിയെന്ന് മെഡിക്കൽ സ്റ്റോറുകാരൻ കാരിക്കോടുള്ള അയാൾ പറയും. അങ്ങനെയായിരുന്നു മരുന്ന് മേടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞിന് ഓപ്പറേഷത്തിന് പോകാൻ പൈസ വേണമായിരുന്നു. നിങ്ങൾ ഇത്രയും നാളും കൊച്ചിനെ ഓരോ ദിവസം മാറി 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 ഡേറ്റ് തന്നു വിട്ടു. ഇനി ചെക്കപ്പിന് പോകുമ്പോൾ പറഞ്ഞു ഇനി ഡേറ്റ് മാറ്റാൻ പറ്റില്ല, നിങ്ങൾക്ക് കുഞ്ഞാണോ ആവശ്യം അതോ പൈസയാണോ എന്ന് ചോദിച്ചു. അങ്ങനെയായിരുന്നു, നമ്മൾ ഇനി വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് എവിടെന്നെങ്കിലും ബ്ലേഡിൽ നിന്നാണെങ്കിലും പൈസ മേടിച്ചുകൊണ്ട് പോയി ഓപ്പറേഷൻ നടത്താം എന്നും പറഞ്ഞ് കേട്ടത്തിലുള്ള ഒരു ആളിനോട്, വ്യക്തിപരമായ പേര് പറയണ്ടല്ലോ, അവനോട് പൈസ മേടിച്ചുകൊണ്ട് പോയി ഓപ്പറേഷൻ നടത്തി. അന്നും അതിന് മുമ്പും നമുക്ക് ഇപ്പം അപ്പച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റുന്നില്ലായിരുന്നു. എന്നും കുഞ്ഞിന് അസുഖമാണ്, കുഞ്ഞിനെ കരയിപ്പിക്കത്തില്ല, കരയിച്ചാൽ ശുദ്ധരക്തവും അശുദ്ധരക്തവും കൂടെ ഒരു ഹോളയുള്ള ആ ഹോളിൽ കൂടെ വന്നു. പിന്നെ കുഞ്ഞിന് അസുഖമായി. ഞങ്ങൾ 30 ദിവസം ഉണ്ടെങ്കിൽ 28 ദിവസം ആശുപത്രിയിലാണ്, കാരിക്കോട് ആശുപത്രിയിലായിരുന്നു. അത് കഴിഞ്ഞാണ് ESI-യിലേക്ക് പറഞ്ഞു വിട്ടു. ESI-യിലെ പറഞ്ഞ് 3-ാമത്തെ ദിവസമാണ് ഞങ്ങൾ ESI പോണത്. അപ്പോഴത്തേനും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു സാറിനെ കണ്ടു. അപ്പം സാറിനോട് പപ്പച്ചു പറഞ്ഞു കൊച്ചിനെയും കൊണ്ട്, കൊച്ചിന് ന്യൂമോണിയ ആണ്, കൊച്ചിനെയും കൊണ്ട് ESI-യിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു.
അപ്പോൾ അത് പോയി ആ സാറ് വീട്ടിൽ പോയി എൻ്റെ ആങ്ങളമാരോട് പറഞ്ഞപ്പോഴത്തേനും ആങ്ങളമാരെ പറഞ്ഞു അങ്ങനെ പലയിടത്തും പല പെണ്ണുങ്ങളും പ്രസവിക്കാറുണ്ട്, അങ്ങനെ പ്രസവിച്ചതായിട്ട് കൂട്ടുള്ളൂ എന്ന് എൻ്റെ ആങ്ങളമാർ പറഞ്ഞു വിട്ടു. ഒരു 5 വയസ്സാന്നും തന്നില്ല, നമ്മുടെ മുതലാളിയും തന്നില്ല. എങ്ങനെയൊക്കെയോ കാര്യങ്ങൾ നടത്തി 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പം കൊച്ചിൻ്റെ ഓപ്പറേഷൻ നടത്തി. അതിൻ്റെ ഇടയ്ക്ക് കോഴിയെയും ആടിനെയും അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് സ്കൂൾ വണ്ടിയെ പോകാൻ ജോലി കിട്ടി. അതിപ്പോൾ അതിൽ ഒത്തിരി ശമ്പളമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവരുടെ സ്നേഹങ്ങളും കൊച്ചിന് പഠിക്കാനുള്ള ഡ്രസ്സും. അതിൻ്റെ ഇടയ്ക്ക് 7ാം ക്ലാസ് വരെയും എൻ്റെ കൊച്ചിന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് വൈകുന്നേരം വരെയുള്ള ആഹാരം ആ വീട്ടുകാർ കൊടുക്കുമായിരുന്നു, 7ാം ക്ലാസ് വരെയും കൊടുക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ ജോലികളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും, അടുക്കളപ്പണിയെല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. അങ്ങനെ അടുക്കളപ്പണിയും ചെയ്തു കൊടുത്തു കഴിഞ്ഞിട്ട് സ്കൂൾ വണ്ടിയിലും പോയി. സ്കൂളിലുള്ള ടീച്ചർമാരും സാറന്മാരും എല്ലാം എന്നെ സഹായിക്കുമായിരുന്നു. കൊച്ചിന് ഡ്രസ്സും കൊച്ചിന് പുസ്തകങ്ങളും എല്ലാം മേടിച്ചു തരുമായിരുന്നു. അവിടുത്തെ അവരെന്ത് കൊണ്ടുവന്നോ അതിലൊരു പങ്ക് എനിക്ക് തന്നും വിടുമായിരുന്നു. അങ്ങനെ 11 വർഷം അവിടെ ജീവിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഈ ബ്ലേഡിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് പോയതോടുകൂടിയാണ്. ഇപ്പോൾ ഷിജിയോട് ചോദിച്ചാലും ഷിജി പൈസ തരും. ഈ സാറിന് കൊടുക്കാൻ വേണ്ടി ഷിജിയോട് മേടിച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒരു 10-18 വർഷം 28,000 രൂപ ഒരു മാസം പലിശ കൊടുക്കണമായിരുന്നു. അത് ഡ്യൂട്ടിക്ക് പോയാൽ ഇത്രയല്ലേ കിട്ടുകയുള്ളൂ, എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ വരുമാനമുള്ളൂ. എങ്ങനെയൊക്കെയോ നമ്മളൊരു ജീവിതത്തിൽ നിന്ന് കര കയറി എന്ന് ഇപ്പം പറയാമെന്നേ ഉള്ളൂ. ആ വീട്ടിൽ ഞാൻ അടുക്കള ജോലി ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും അവർ 1.25 ഏക്കർ കണ്ടമായിട്ട് വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു അതിൽ നിന്ന് ഒരു 5 സെൻറ്റ് സ്ഥലം എനിക്ക് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനന്ന് 3.5 രൂപ ഒരു സെൻറ്റിന് വിലയുള്ളൂ, അപ്പം തരാമെന്ന് പറഞ്ഞു. അപ്പം എന്നെയും പപ്പച്ചീനെയും അവിടെ ആവശ്യമാണ്. അവരുടെ നെല്ലിന് വെള്ളം ഒഴിക്കാനും പാതിരാത്രിക്ക് വെള്ളം ഒഴിക്കാനൊക്കെ ഞങ്ങൾ വലിയ തോട്ടിൽ നിന്ന് വെള്ളം കയറി വരുമ്പോഴത്തേനും അതിനെ കെട്ടിവെക്കാനും ഒക്കെ പാതിരാത്രിക്ക് വരെ അവിടുത്തെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മളെ ആവശ്യമായത് കാരണം അവർ പറഞ്ഞു 5 സെൻറ്റ് സ്ഥലം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 1 വർഷമായിട്ടും ഇവർ ഈ സ്ഥലം തരുന്നതിനെപ്പറ്റി ഒരു തീരുമാനവും. അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു ഇത് എന്തിയെന്ന് തരാമെന്ന് പറഞ്ഞിട്ട്, 5 സെൻറ്റ് സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ട് എന്തിയെ തരാത്തേന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ സ്വഭാവത്തിന് മാറ്റം വന്നു, പൈസ തരാത്തതിൻ്റെ സ്ഥലം തരില്ല എന്ന് പറഞ്ഞു. അന്ന് 15,000 രൂപ കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ 15,000 രൂപ അന്ന് നമ്മുടെ കയ്യിൽ ഇല്ലാതെ കണ്ട് പോയായിരുന്നു. പിന്നെ എവിടെ നിന്നൊക്കെയോ പലിശയ്ക്കോ ഇതോ മേടിച്ച് 15,500 രൂപ അയാളുടെ കയ്യിൽ കൊടുത്തു. അയാൾ ആധാരം എഴുതി തന്നു. ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായപ്പോഴും സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലും സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ടോ? ഫാമിലിയിലെ വീട്ടിൽ ചില ആളുകൾ സാമ്പത്തികമായിട്ട് ചെറിയ തോതിൽ സഹായിച്ചു, ശാരീരികമായ സഹായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൾ സഹായങ്ങളല്ലേ? ആൾ സഹായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ ഒരു ആവശ്യം വന്നാൽ വരാനൊക്കെ അത്തരം കാര്യങ്ങൾക്കൊക്കെ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. ഈ ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ഇടയിലും നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, ഒരു ഇഷ്ടത്തിൻ്റെ കെമിസ്ട്രി, അത് എങ്ങനെയാണ്? യുക്തിവാദ ആശയത്തിലേക്ക് വന്നത് കൊണ്ട് തന്നെയാണോ ഇങ്ങനെ ഇഷ്ടപ്പെട്ടു? ഇത്രയും ഇഷ്ടപ്പെട്ടു ഒന്നതാണ് കണ്ട്. ഇപ്പം നമ്മൾ കാരണം അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെട്ടു അല്ലെ ഞാൻ ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഒരു ജീവിതം മുഴുവനും കുടുംബവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ വന്ന ആളാണ് ഈ ഭാര്യ. അപ്പം നമ്മൾ ആ രീതിയിൽ സ്നേഹിച്ചില്ലെങ്കിൽ എങ്ങനെ ശരിയാകുമത്? ഇപ്പോൾ വീട്ടുകാരുടെ അവസ്ഥ എങ്ങനെയാണ്? നിങ്ങളോടുള്ള ആദ്യകാലത്തെ സമീപനത്തിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ടോ രണ്ട് വീട്ടുകാരുടെയും ഭാഗത്തു നിന്ന്? ആ സിനിമയുടെ വീട്ടിൻ്റെ ആൾക്കാരുടെ കുറിച്ച് ആരുമായിട്ടും അങ്ങനെ ബന്ധങ്ങളില്ല, ആരുമായിട്ടും ഇല്ല. ഇടയ്ക്ക് ജ്യേഷ്ഠത്തിയായിട്ടുണ്ടായിരുന്നു, ഒരു അവൻ്റെ ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അവർ വരും, സാമ്പത്തികമായിട്ട് സഹായിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്ന് പലതവണ അവരെ വിളിച്ചു, തിരിച്ച് അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചു വന്നപ്പോഴും ഞാൻ ഇങ്ങനെ ഒരു ദിവസം വിളിച്ചുകൊണ്ടിരുന്നപ്പം പുള്ളിക്കാരുത്തി അതിൻ്റെ ഇതിൽ ക്രാഡിലെ കൈ വെച്ചു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അത് വിളിക്കാനാണെങ്കിൽ അവർക്ക് ഇതുകൂട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണെങ്കിൽ അവർ എത്രയോ പ്രാവശ്യം വിളിച്ചാനേ. അപ്പം അങ്ങനെ പറഞ്ഞു. അത്തരം ബന്ധങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. നമ്മളിൽ നിന്ന് നമുക്കിനി നമ്മളിലേക്ക് പണം ചെലവഴിക്കപ്പെടുക എന്നുള്ള സംശയം തോന്നിക്കൊണ്ടായിരിക്കും അവരെല്ലാം അതിൽ നിന്ന് പിന്നെ പിന്നോക്കം പോയി. കണ്ടക്ടർ പണി നിർത്താൻ കാരണം എന്തായിരുന്നു? അല്ല, പെൻഷനായപ്പോഴാണ് നിർത്തിയത്. പെൻഷൻ കഴിഞ്ഞിട്ട് ഞാനൊരു 6 മാസം കൂടെ പോയായിരുന്നു. അവർക്കൊരു കണ്ടക്ടറെ, നല്ല കണ്ടക്ടറെ വേണമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് നാൾ കൂടെ പോയി. സൽമ ചേച്ചി യുക്തിവാദിയായത് അനുഭവത്തിലൂടെ ഒന്ന് പറയാമോ, ചുരുക്കി പറയാമോ? യുക്തിവാദിയായിട്ടാണല്ലോ ഇപ്പോൾ ജീവിച്ചു വരുന്നത്.
അപ്പൊ അതിന്റെ ആ ഒരു ആദ്യകാല അനുഭവം വെച്ച് നോക്കുമ്പം ഈ ഒരു ജീവിതമാണോ അതൊന്ന് താരതമ്യം ചെയ്ത് പറയാൻ പറ്റുമോ? എനിക്ക് പറയാനുള്ളത് മനുഷ്യൻ മനുഷ്യരായിട്ട് തന്നെ ജീവിക്കുക, അല്ലാതെ കണ്ട് കാപട്യത്തിലും ദൈവമേ എന്ത് തെറ്റ് ചെയ്തിട്ടും പോയി ദൈവത്തിൻ്റെ മുമ്പിൽ പോയി കൈകൂപ്പി പ്രാർത്ഥിച്ചിട്ട് ഞാൻ ചെയ്തത് തെറ്റ ക്ഷമിക്കണേന്ന് പറയുന്നതിൽ ഭേദം. നമ്മളൊന്നും ചെയ്യാതെ കണ്ട് കള്ളത്തരവും കള്ളപ്രവൃത്തിയും ചെയ്യാതെ കണ്ട് മനുഷ്യനായിട്ട് മനുഷ്യരെ സഹായിക്കുക, സാമ്പത്തികമായിട്ടല്ല നമുക്ക് ഏത് വിധത്തിൽ സഹായിക്കാൻ പറ്റുമോ സഹായിക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ പപ്പച്ചിയുടെ കൂടത്തിൽ കൂടിയതിൽ പിന്നെ എനിക്കതാണ് ഒരു പാഠം മനസ്സിലാക്കാൻ സാധിച്ചത്. ചേച്ചി മാതം വിട്ടു വരുന്ന സമയത്ത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് പെൺകുട്ടികൾക്ക് യാതൊരു സ്വാതന്ത്ര്യവും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നല്ലോ ഇത്ര വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ഇന്നത്തെ ഒരു അവസ്ഥ സംബന്ധിച്ച് കുറേയും കൂടി പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഉള്ളവരും മതം വിട്ട് പുറത്തിറങ്ങുന്നവരും ഒക്കെ ആണല്ലോ. അതേക്കുറിച്ച് ചേച്ചിയുടെ ഒരു കാഴ്ചപ്പെടുന്നത്, അന്നത്തെ സ്ത്രീകൾക്കും ഇന്നത്തെ സ്ത്രീകൾക്കും മുസ്ലിം സമുദായത്തിൽ മതം വിട്ട് പുറത്ത് വരുന്ന കുറേ കുട്ടികളുണ്ട്, അപ്പോൾ അവരുടെ തമ്മിലുള്ള ഒരു ചേച്ചിയുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ്? അന്നായിരുന്നോ അന്ന് ആരെയും തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പഠിക്കാൻ വിടുവോ പുറത്ത് വിടുവോ ഒരു പിന്നെ ഒരു കഥാപ്രസംഗം ഈ പിന്നെ ഐഷയുടെയൊക്കെ അവിടെയൊന്നും വിട്ടിട്ടില്ല. എന്നാൽ തൊട്ടടുത്ത സംഭവം നടന്നത് പോവാൻ പാടില്ല എന്നും പറഞ്ഞ് അന്നൊക്കെ അങ്ങനെ വിലക്കി. ഇപ്പം ഇന്നത്തെ കാലത്തെ സ്ത്രീകളും എന്നെ പോലെയുള്ള പെണ്ണുങ്ങളെല്ലാവരും എല്ലായിടത്തും കാണാൻ പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ മുസ്ലിം പെൺകുട്ടികൾക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യം കൊടുത്തു തുടങ്ങി അവരത് പിടിച്ചു വാങ്ങി തുടങ്ങി എന്ന് വേണം പറയാം. പക്ഷെ എനിക്ക് അന്നത്തെ അവസ്ഥയിലെ ഐഷാബീഗം എന്ന് പറയണ അത് ഞങ്ങളുടെ ഒരു 200-300 meters അപ്പുറം വെച്ച് ഭയങ്കര ഹേമമായിട്ട് അവിടെ നടത്തുക. അപ്പം കാണാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ ആങ്ങളമാർ വിട്ടില്ല. അപ്പം ഞാൻ തീരുമാനിച്ചു 6 കൂടത്തിൽ ഇറങ്ങിപ്പോകുന്നു, ആ ആക്കളെ കൂടത്തിൽ കൂടുമ്പോൾ എല്ലാം കാണാൻ പോകണമെന്ന്. ഒരു വാശിയായിരുന്നു വാശിയ ആ വാശി എവിടെ വേണേലും കൊണ്ടുപോകും. പിന്നെ ചെണ്ടപ്പുറത്ത് കോലി വെക്കുന്നിടത്ത് പോണ ആളാ, അതുകൊണ്ട് അങ്ങനെ ആ ഒരു അന്നത്തെ ആ ഓർമ്മയിൽ എനിക്ക് ഇത് സാധിച്ചു വന്നിട്ടുണ്ട്. കുട്ടികളെ കുറിച്ച് പറയാമോ? ഒരു മോൻ. എത്ര വയസ്സുണ്ട് ഇപ്പൊ? 29. അവൻ എന്ത് ചെയ്യുന്നു? അവന്റെ പഠനവും ഐടി കമ്പനിയില. അവന് മതമില്ലാത്ത ജീവനായിട്ട് തന്നെയല്ലേ വളർത്തിയതും? അതെ, അങ്ങനെ. എന്റെ ചാച്ചൻ മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് എന്നോട് നേരിട്ടും വീട്ടിലുള്ളവരോടും ഒക്കെ പറഞ്ഞു അവനെ കൊണ്ടൊന്ന് മാമോസ പെണ്ണിനെ മാമോസ നമുക്ക് ഒന്ന് കല്യാണം കഴിപ്പിക്കാവും. പക്ഷെ നമ്മൾ അത് ചെയ്തില്ലാത്ത ആളാണ്. അപ്പോൾ വ്യക്തി ആയ വിശ്വാസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഞാൻ പലരോടും വിളിച്ച് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അന്വേഷിച്ചു പറഞ്ഞാൽ നമ്മളിപ്പം നമ്മളുടെ കസ്റ്റഡി നിൽക്കുന്ന കാലത്ത് നമ്മളുടെ കാര്യങ്ങളൊക്കെ പറയുക, നമ്മളത് പറഞ്ഞു ഇതെല്ലാം ഇങ്ങനെയാണ് വെറും തട്ടിപ്പും വെട്ടിപ്പുമാണ്. പിന്നെ ഒരു കാലത്ത് നിനക്ക് അങ്ങനെ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളത് രീതി ജീവിക്കാമെന്ന് അവനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ തന്നെയായിരുന്നു പുള്ളി വളർന്നതും ഒക്കെ. മതേതര ജീവിതത്തിലേക്ക് വരുന്ന മതേതര കാഴ്ചപ്പാടുള്ള കുടുംബങ്ങളോട് നിങ്ങൾ എത്ര ആളുകളോട് നിങ്ങൾക്ക് പറയാനുള്ള ഒരു സന്ദേശം ഉണ്ടാവുമല്ലോ, അതെന്തായിരിക്കും? അതായത് നമ്മൾ മനുഷ്യൻ സ്നേഹിക്കുക, അവരുടെ ആവശ്യങ്ങൾക്കും ഒക്കെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സഹായിക്കണം. ഞങ്ങളുടെ ഒരു ഇത് കൂട്ടം അങ്ങനെയായിരുന്നു. ഞങ്ങളെ സഹായിച്ച് നമ്മൾ ഒത്തിരി ആളുകൾ, ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത ആളുകൾ നമ്മളെ പല കാര്യങ്ങളും സഹായിച്ചിട്ടുണ്ട്. ആദ്യകാലത്തൊക്കെ ഞാൻ ബസ്സിൽ പോയ സമയത്താണേലും ഇങ്ങനെ ആളുകളൊക്കെ അവിടെ പോയി പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പുള്ളി യുക്തിവാദി എന്നല്ല നിരീശ്വരവാദിയാണ്, പള്ളി അവന് അങ്ങനെ വണ്ടി വിടരുത്. അതുപോലെ ഞാൻ ഒരു രണ്ട് ഇപ്പം ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്ത് ഒരു കടയിലെ പുള്ളിയുണ്ട് പറഞ്ഞു, എന്നോടൊരു പള്ളിയുടെ ഒരാൾ നിങ്ങളോ സാധനം കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, പുള്ളി നിരീശ്വരവാദി ആണെങ്കിലും വേണ്ടല്ലോ യുക്തിവാദിയാണ്, അവനെയൊക്കെയാണ് നിങ്ങൾ ഓട്ടം വിടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. പുള്ളി പറഞ്ഞു ഞാൻ ഭയങ്കര കടുത്ത വിശ്വാസിയാണെങ്കിൽ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ചെയ്തു പോകും. ഏത് അവരുടെ അതിന് ഉദാഹരണം വേറൊന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ താമസത്തിനായിട്ട് ഈ ഒരിടത്ത് അഡ്വാൻസ് എല്ലാം കൊടുത്ത് എല്ലാം റെഡിയായി ഇന്ന ദിവസം വന്നേക്കാനൊക്കെ പറഞ്ഞ് ഞങ്ങൾ താമസത്തിന് വേണ്ടി പോയതായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ റൂമെല്ലാം ഈ കച്ചിയെല്ലാം കയറ്റി വെച്ചേക്കുക വീട്. അപ്പോൾ നമുക്ക് ഇതന്നെ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആ പുള്ളി ഒരു അഞ്ഞാ കുഞ്ഞൊക്കെ പറയാം, ഞങ്ങൾ ഞങ്ങളുടെ കഥ മുഴുവൻ പറഞ്ഞിരുന്നായിരുന്നു. ഞങ്ങളിങ്ങനെ അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളുടെ വീടാണ്, അതുകൊണ്ടാണ് ഞങ്ങളിതെല്ലാം പറഞ്ഞത്. അപ്പോൾ ഒരു കുഴപ്പമില്ല അതന്നെ അങ്ങനെ ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നൊക്കെ പുള്ളി എന്നോട് പറഞ്ഞു, അതുകൊണ്ട് ആ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഞാൻ സ്ഥലം തരുന്നു, നിങ്ങൾ വാടക തരുന്നു, നമുക്കെന്നാ പ്രശ്നം? അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇപ്പോൾ എന്തുവാണ് അവിടുത്തെ, അതൊന്നും എനിക്ക് പ്രശ്നമല്ലെന്ന് പറഞ്ഞു. പക്ഷേ അവർ വന്ന് അവരുടെ പുള്ളിയുടെ ഭാര്യയെ വന്ന് ഭീഷണിപ്പെടുത്തി അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം പള്ളിയുടെ അടുത്താണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് കൂട്ട് വന്നപ്പോഴത്തേക്ക് അവസാന പുള്ളിക്കാരത്തി ഞങ്ങളോട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിട്ടല്ല, അവർ ഞങ്ങളെ ഒരു വിധത്തിലും സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് കൊട്ടമെന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരു പാർട്ടി അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വീട് തന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഒരു ആദ്യകാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളീ ബസ്സിലൊക്കെ പോകുന്ന എല്ലാവരുമായിട്ട് നല്ല ചങ്ങാത്തമുണ്ടായിരുന്ന ആളായിരുന്നു, കൊണ്ട് എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നമ്മുടെ കൂട്ടത്തിൽ വീട്ടിൽ ഒരു സ്വന്തത്തിൽപ്പെട്ട ഒരു പുള്ളിക്കാരത്തി എല്ലാ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ വരുമായിരുന്നു. അപ്പോൾ നമ്മളെ പൊന്നാനിക്ക് കൊണ്ടുവന്ന കഥയൊക്കെ പറഞ്ഞു അങ്ങനെ വീട്ടിൽ നിന്ന് സാമ്പത്തികം മേടിച്ച് തരാം എല്ലാം പറഞ്ഞിട്ടുണ്ടോ ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം ഒത്തിരി നാളിങ്ങനെ ഒന്ന് പറഞ്ഞേ, അടുത്ത ദിവസം വരും, അടുത്ത ശനിയാഴ്ച വരുമ്പോൾ നിങ്ങളെല്ലാം ഓക്കെ ആക്കണമെന്ന് ഓരോ പ്രാവശ്യം പറഞ്ഞിട്ട് പോകും. അന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, വരുന്നതിന് കുഴപ്പമില്ല, സൗഹൃദം പുതുക്കുന്നതിനും കുഴപ്പമില്ല, അതിനൊന്നും നമുക്കൊരു പ്രശ്നമില്ല, ഇത് പറയാനാണെങ്കിൽ വരണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവർ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളോടൊപ്പം സെബാസ്റ്റ്യൻ ചേട്ടനും സൽമ ചേച്ചിയും ഇത്രയും ജീവിതാനുഭവങ്ങൾ പങ്കുവച്ച ഈ അതിലൂടെ വളരെ നന്ദി അറിയിക്കുകയാണ്.